എല്ലാവർക്കും സ്വാസ് കഫിയിലേക്ക് സ്വാഗതം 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 സുസ്വാഗതം എന്ന് നല്ല ക്യൂട്ട് ആയിട്ടാണ് പറഞ്ഞത് പിന്നെ ബട്ടർസ്കോച്ച് ഐസ്ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത് അതാണ് ഇത്രയും അടിച്ചിക്ക് പറയുന്നത് കുറച്ച് ഷോട്ടിനൊക്കെ ശേഷമാണ് ഇത് അടുത്ത ഷോട്ട് എടുക്കുവാണ് തെറ്റുകൾ തെറ്റെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്കണേ മാം എൻ്റെ ഒച്ചയ്ക്ക് ഇച്ചിരി പ്രോബ്ലം ഉണ്ട് അപ്പം നിങ്ങൾ അതെല്ലാം ക്ഷമിച്ച് ഇത് കാണുക പിന്നെ ടീ ചെയ്തിട്ട് അടിപൊളി എന്നൊക്കെ പറയാൻ പോവാണ് അപ്പം ഞാൻ വോയിസ് ഒക്കെ വോയിസ് താത്തി വെച്ചേക്കോ അതിൻ്റെ ഓളിയും കുറച്ച് വെച്ചേക്കോ അപ്പം വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അപ്പം എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് ഇപ്പം ഞാൻ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ എന്നാ ഷുഗർ മെൽറ്റ് ചെയ്യുന്നത് ഇപ്പം ഞാൻ കാണിക്കും ആ സമയത്ത് കുട്ടികളൊന്നും അടുത്ത് പോയി നിൽക്കില്ല കുട്ടികൾ ചെയ്യാൻ പോവല്ല എന്താന്ന് വെച്ചാൽ ഇത് കണ്ണിലേക്കൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട് അപ്പം ഇത് അപ്പം നിങ്ങൾ ഓർക്കും ഇത് ഞാൻ കുട്ടിയല്ലേന്ന് അപ്പം ഇത് അടിപൊളി എന്ന് പറയുവാണ് ഞാൻ ഇത് അഞ്ചാറ് വർഷം ഞാൻ ചെയ്തിട്ടുണ്ട് അതാണ് എക്സ്പീരിയൻസ് ആയിട്ട് എന്താണ് ഞാൻ പറയുന്നത് അതാരണം കുട്ടികൾ ചെയ്യാതിരിക്കുക പിന്നെ നമ്മൾ ഒരു സ്മോൾ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നതെല്ലാം പിന്നെ ഹാഫ് കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട് അതിലേക്കൊരു 1/4 cup ചോപ്ഡ് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ബദാം എടുക്കാം അല്ലെങ്കിൽ കടല എടുക്കാം പിന്നെ 1 teaspoon വാട്ടർ എടുത്തിട്ടുണ്ട് റൂം ടെമ്പറേച്ചറിലുള്ള 2.5 tablespoon ബട്ടറും എടുത്തിട്ടുണ്ട് ഇത് നമുക്ക് എങ്ങനെ ചെയ്ത് വെക്കാം നല്ല ചൂടായ പാത്രത്തിലേക്ക് 1/2 cup പഞ്ചസാരയും വെള്ളവും ഒഴിച്ചിട്ട് നല്ല ചൂടാകണേ പാത്രം 1/2 cup പഞ്ചസാരയും വെള്ളവും ഒഴിച്ച് കാരമലൈസ് ചെയ്ത് ഇതുപോലെ ആക്കിയെടുക്കുക ആ സമയത്ത് ഞാൻ ഇവിടെ ഒരു പാത്രം ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതായത് നിങ്ങൾക്ക് കാണാം സൈഡിൽ സ്റ്റീൽ പ്ലേറ്റ് ഒന്ന് എണ്ണൻ്റെ തടവി വെച്ചിട്ടുണ്ട് അപ്പം ഇത് ഈ സ്പൂണുകൊണ്ടോ സ്പാച്ചിലോ കൊണ്ടോ ഒന്നും ഇളക്കല്ല് ആ ഒന്ന് റൗണ്ട് ചെയ്ത് പാത്രം റൗണ്ട് ചെയ്ത് കൊടുക്കാവുള്ളൂ അപ്പം 2.5 tablespoon മെൽറ്റ് ചെയ്ത ബട്ടറും കൂടെ അതിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുക്കാം എന്നിട്ട് അത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ആ സമയത്ത് മിക്സ് ചെയ്യാവുള്ളൂ അതിന് അവിടെ നേരത്തെ പാത്രം തടവി വെച്ചതെന്ന് വെച്ചാൽ നമ്മൾ കാരമലൈസ് ചെയ്യുമ്പോൾ വേഗം ഒഴിച്ചില്ലെങ്കിൽ സ്റ്റിക്കായിട്ട് കട്ട പിടിച്ചിരിക്കും അതാണ് ഞാൻ പറഞ്ഞത് ബട്ടർ പേപ്പറിലേക്ക് നിങ്ങൾക്ക് ഇടാം ഞാനപ്പോൾ ഇവിടെ 2.5 tablespoon ബട്ടർ അടി അപ്പം ബട്ടർസ്കോച്ചിൻ്റെ സോസ് നമുക്ക് ആവശ്യമാണ് ഞാൻ എന്നെ ഉമ്മീടെയും വാപ്പീടെയും വെഡിങ് ആനിവേഴ്സറിക്ക് ബട്ടർസ്കോച്ചിൻ്റെ കേക്ക് ഉണ്ടാക്കിയിരുന്നു അപ്പം അതിൻ്റെ സോസ് ബാലൻസ് ഉണ്ട് കുറേ അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് അതിൻ്റെ കേക്കിൻ്റെ സ്ട്രോബെറി കേക്കും ഉണ്ടാക്കിയായിരുന്നു അതിൻ്റെ ഫോട്ടോയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇടാം പിന്നെ ഉമ്മീടെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോയും ലാസ്റ്റ് ഇട്ടേക്കാം ഞങ്ങളുടെ ഉമ്മീനെയും വാപ്പിനെയൊക്കെ കാണാത്തവരുണ്ട് അപ്പം കാണിച്ചു ഇട്ടേക്കാം പിന്നെ ഇതിലേക്ക് 1/2 cup കാഷ്യൂനട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കാഷ്യൂനട്ട് ജസ്റ്റ് ചോപ്പ് ചെയ്ത് വെച്ചിട്ട് കൂടി നല്ലതാണ് അതാണ് ചോപ്പ് ചെയ്തത് അത് നമുക്ക് ഇട്ടതിന് ശേഷം നമ്മുടെ സ്റ്റീൽ എണ്ണ തടവിയ സ്റ്റീൽ പ്ലേറ്റിലേക്ക് ഇത് ഒഴിച്ചിട്ട് സെറ്റാകാൻ വയ്ക്കാം സെറ്റായതിനു ശേഷം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് ജസ്റ്റ് കടിക്കാൻ കിട്ടുന്ന അത്രയും പൊടിച്ചെടുത്താൽ മതി അല്ലെങ്കിൽ ഒത്തിരി പൊടിഞ്ഞു പോയാൽ നമുക്ക് കടിക്കാൻ കിട്ടത്തില്ല പിന്നെ അതിലേക്ക് നമുക്ക് ഒഴിച്ചതിന് ശേഷം സെറ്റാക്കാൻ വയ്ക്കാം എന്നിട്ട് അന്നത് സെറ്റായതിനു ശേഷം നമുക്ക് പൊടിച്ചെടുക്കാതെ ലെവൽ ചെയ്തതിനു ശേഷം ഇനി നമുക്കൊരു നനവില്ലാത്ത പാത്രത്തിലേക്ക് വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കാം ഞാൻ ഇപ്പോൾ 2 packets എടുത്തേക്കുന്നത് വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡറാണ് ഐസ്ക്രീമിന് നല്ലത് പിന്നെ അമൂലിൻ്റെ ഫ്രഷ് ക്രീമിൻ്റെ പാക്കറ്റിലുള്ള ഒരു വിപ്പിംഗ് ക്രീമുണ്ട് പാക്കറ്റിലുള്ളതാണ് അത് ഐസ്ക്രീമിനൊക്കെ ഉള്ളതാണ് മധുരം ഇല്ലാത്തതാണത് അതും നിങ്ങൾക്ക് ആഡ് ചെയ്യാം അത് ആഡ് ചെയ്യാം നിങ്ങൾക്ക് ഏതെങ്കിലും ചെയ്യാം ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ആഡ് ചെയ്യണം അപ്പോൾ വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡറാണ് അതീ പറഞ്ഞേക്കുന്ന ഇൻസ്ട്രക്ഷൻസ് പോലെ നിങ്ങൾക്ക് ചെയ്യാം അപ്പം ഇതിലേക്ക് 100 ml നല്ല തണുത്ത പാല് ആഡ് ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത് അപ്പം രണ്ടും കൂട്ടി 200 ml ആണ് അപ്പം എൻ്റെ 250 ml കപ്പാണ് അതിലൊരു 1/4 cup മതി അപ്പം ഇത് ഞാൻ ആണെങ്കിൽ മെഷർമെൻറ്റ് കപ്പിൽ മെഷർ ചെയ്യുമ്പം 1/4 cup പൗഡർ നമുക്ക് കിട്ടുന്നുണ്ട് അതിനെ കാണിക്കുന്നുണ്ട് പിന്നെ ഇതിലേക്ക് 2 tablespoon പാൽപ്പൊടി നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർക്കുന്നത് നല്ലതാണ് പിന്നെ തണുത്ത 1/4 cup വെള്ളമാണ് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പാൽപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്
4 ടേബിൾസ്പൂൺ ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ പാല് നല്ല തണുത്തത് മതി, ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ വെള്ള പാൽപ്പൊടി ചേർത്തില്ലെങ്കിൽ വെള്ളം ഒഴിക്കുന്നത് നിങ്ങൾ എന്തായാലും കുറയ്ക്കണം, പാല് തന്നെ ചേർക്കാൻ നോക്കണം. ഇപ്പം 3/4 കപ്പ് നമുക്ക് കിട്ടും 2 പാക്കറ്റിൽ നിന്നും. എന്നിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം. ജസ്റ്റ് ആദ്യം മിക്സ് ചെയ്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കട്ടൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ബീറ്റ് ചെയ്താൽ മതി. ബീറ്റ് ചെയ്ത് നമുക്ക് കേക്കിന് വേണ്ട സ്റ്റിഫ് കൺസിസ്റ്റൻസി ഒന്നും ആക്കിയെടുക്കണ്ട. ലൂസും ആകല്ല, ഒത്തിരി സ്റ്റിഫും ആകല്ല, അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അപ്പം അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ 3/4 കപ്പ് കിട്ടിയത്, 3/4 കപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്നാ 3/4 കപ്പ് തണുത്ത പാലും വാനില എസൻസും ഒഴിച്ച് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് അവിടെ വയ്ക്കാം. എന്നിട്ട് അത് ബീറ്റ് ചെയ്ത് ഫ്ലഫി ആക്കിയെടുക്കാം. അതിന് ഡബിളാകണം. എന്നിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് കമത്തി നോക്കുമ്പോൾ, തിരിച്ച് വെക്കുമ്പം അത് വീഴുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അത് റെഡിയാന്ന് അറിയാം. എന്നാൽ അത് ഇപ്പം കേക്കിന് ചെയ്യേണ്ട ഒരു കൺസിസ്റ്റൻസി അല്ല, അതൊക്കെ ചെയ്യുമ്പോൾ അറിയാം. ഇപ്പം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുവാൻ പോവാണ്. കുറച്ച് ദിവസമായി ഈ വീഡിയോ ഇട്ടിട്ട്, ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പം എനിക്ക് ചുമക്കാരണം ഒച്ചയ്ക്ക് ഇച്ചിരി പ്രോബ്ലം ഉണ്ട്, അതുകാരണമാണ് ഇടാതിരുന്നത്. അപ്പം ഒന്ന് ക്ഷമിക്കണം. നിങ്ങൾ കമൻറ്റ് എന്തായാലും ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. ജസ്റ്റ് ഞാനിപ്പം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് നമുക്ക് ബീറ്റ് ചെയ്ത് ഫ്ലഫി ആക്കിയെടുക്കാം. ബീറ്റ് ചെയ്ത് നന്നായിട്ട് ഞാൻ പറഞ്ഞ പോലെ കേക്കിനുള്ള അത്രയും കൺസിസ്റ്റൻസി എടുക്കണ്ട. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലൂസും ഇതും അല്ലാത്ത കൺസിസ്റ്റൻസിയിൽ എടുക്കണം. ഇവിടെ ഒച്ച കേൾക്കും, അത് നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. ഇവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണം ഇവര്. ബീറ്റ് ചെയ്ത് ഫ്ലഫി ആക്കി ഒന്ന് ഡബിൾ സൈസ് ആക്കി എടുക്കണം. അതാണ് നമ്മള് ഞാൻ പറഞ്ഞത്, ഡബിൾ സൈസ് ആക്കി എടുത്താലേ ഉള്ളൂ കൺസിസ്റ്റൻസി ആകത്തുള്ളൂ. വിപ്പിംഗ് ക്രീം എന്തായാലും ഡബിൾ ആകും, അങ്ങനെ നമുക്ക് ആക്കിയെടുക്കാം. നമുക്ക് ഇത് ബീറ്റ് ചെയ്ത് ഫ്ലഫി ആക്കിയെടുക്കാം. അതായത് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ബീറ്റ് ചെയ്ത് ഫ്ലഫി ആക്കിയെടുക്കണം. അതാണ് കുറച്ച് നേരമായിട്ട് ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്. അപ്പം ഞാനാണെങ്കിൽ സോസ് ഇപ്പം ഞാൻ കാണിച്ചു തരാം. എൻ്റെ സോസ് ഞാൻ ഉണ്ടാക്കി വെച്ചത്. പിന്നെ ഒരു കാര്യം പറയുള്ളൂ, എനിക്ക് ആ കേക്കിൻ്റെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ 2 കേക്കിൻ്റെ ഫോട്ടോയും എൻ്റെ ഫാമിലി ഫോട്ടോ പറഞ്ഞു ഞാൻ ഇട്ട് കാണിച്ചു തന്നേക്കാം. നമുക്ക് ഇതേ കണ്ടോ, ഇതുപോലെ ആ ബ്ലേഡിൽ നിന്ന് പോകാതെ രീതിയിൽ നിൽക്കണം. ഇനി ഇതിലേക്ക് ബട്ടർസ്കോച്ച് സോസ് അല്ല സോറി ടൈഗറിൻ്റെ ബട്ടർസ്കോച്ചിൻ്റെ മിക്സ് കിട്ടും, അതുണ്ടെങ്കിൽ ചേർക്കുന്നത് നല്ലതാണ്. ഇല്ലാത്തവർ ബട്ടർസ്കോച്ചിൻ്റെ അല്ലാത്ത എസൻസ് കിട്ടും, വാനില എസൻസ് പോലെ. അതോ അതും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാനില എസൻസ് തന്നെ ചേർക്കുക, എന്നിട്ട് എല്ലാ ഫുഡ് കളറും ചേർത്ത് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതൊരു 1, 2, 3 ഡ്രോപ്പ് ഇട്ട് കൊടുക്കാം. ഇതാണ് എൻ്റെ ബട്ടർസ്കോച്ചിൻ്റെ സോസ്, ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ്, ഇതിപ്പം ഫ്രിഡ്ജിലാണ് ഞാൻ വെച്ചത്, അതുകാരണമാണ് അവിടുത്തെ എന്തെങ്കിലും നിൽക്കുന്നത്. ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്താൽ റെഡി ആയിക്കോളും.
ബട്ടർസ്കോച്ച് കോൺ ഐസ്ക്രീം ഒക്കെ വാങ്ങുമ്പോ അതിന്റെ അത് മേളില് നിങ്ങൾ കണ്ടിട്ടില്ലേ, അതുപോലെ നമ്മള് ഒത്തിരി ലൂസായ കൊള്ളത്തില്ല, അത് ഒഴുകി നടക്കും. ഇച്ചിരി സ്റ്റിഫ് എന്ന് വെച്ചാ എന്താ പറയുക, ഇച്ചിരി കട്ടി വേണം, ഒത്തിരി കട്ടിയും പാടില്ല. അപ്പൊ നമ്മുടെ പ്രളയിനാണെങ്കിൽ ഞാൻ ഒന്ന് പൊടിച്ചിട്ട് വെച്ചേക്കുവാണ്, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒത്തിരി പൊടിച്ചെടുക്കണ്ട, കടിക്കാൻ കിട്ടിയില്ലെങ്കിൽ കൊള്ളത്തില്ല. ഇനി നമുക്ക് ബട്ടർസ്കോച്ചിന്റെ സോസ് ഒരു മൂന്നാല് ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബീറ്റ് ചെയ്ത് ഫ്ലഫി ആക്കി എടുക്കാം. ഫ്ലഫി ആയി ഒന്ന് ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതില് എസൻസിന്റെ മണവും ടേസ്റ്റും ഉണ്ട്, അതുകൂടാതെ തന്നെ കളറും ഉണ്ട്, അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് നോക്കിയിട്ട് പറഞ്ഞു തരാം. കുറച്ച് വിലയേ ഉള്ളൂ, ഇത് നല്ല ബ്രാൻഡ് ആയത് കാരണമാണ് ഇത്രയും ചെറുതിന് ഇത്രയും വില. 43 അതിന്റെ തീയതി വെക്കുന്നത്. ഹോൾസെയിൽ പ്രൈസില് നമുക്കൊരു 32 ആ റേറ്റ് കിട്ടും. ഇപ്പം നല്ല ഒത്തിരി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടാണ് ഞാൻ. ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്യേണ്ട സമയമാണ്. ഇതേ കണ്ടോ, ഇതിന്റെ കയ്യിന്ന് പോകത്തില്ല, അതാണ് കൺസിസ്റ്റൻസി. ഇനി നമുക്കൊരു ഐസ്ക്രീം ടിന്നോ അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം നിങ്ങൾ സെറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ടിന്ന് നിങ്ങൾക്ക് എടുക്കാം. ഇതിൻ്റെ ഒരു ടിന്ന് എടുത്തതിന് ശേഷം അതിലേക്ക് ആദ്യം തന്നെ നമ്മുടെ ബട്ടർസ്കോച്ചിന്റെ പ്രളയിനും സോസും ആഡ് ചെയ്ത് കൊടുക്കാം. പ്രളയിനും സോസും ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ സ്കൂപ്പ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇതിലാണ് ഞാൻ എൻ്റെ ഐസ്ക്രീം സെറ്റ് ചെയ്യുന്നത്. ഇത് മുഴുവനും പിന്നെ ഒരു ചെറിയൊരു പാത്രത്തിലും എനിക്ക് ഐസ്ക്രീം കിട്ടി, അത്രയും കിട്ടിയ ക്രീം ഉണ്ട്. അപ്പം അത് നമുക്കൊന്ന് ആദ്യം ബട്ടർസ്കോച്ചിന്റെ സോസും ഉണ്ട്, ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതായത് ഒന്ന് ജസ്റ്റ് ഫസ്റ്റ് ലെയർ പോലെ അവിടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നുവെച്ചാൽ ഒത്തിരി ഒഴിച്ചു കൊടുക്കല്ല, ഒത്തിരി ഒഴിച്ചു കൊടുത്താൽ ഭയങ്കര മധുരമാകും. പിന്നെ ഞാൻ ആദ്യം ഓർത്തു നമ്മുടെ ക്രീം ഇച്ചിരി കഴിച്ചു നോക്കിയപ്പോൾ ഓർത്തു മധുരം കുറവായിരുന്നു ഇനി ഇട്ട് കൊടുക്കണത്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തില്ല, പക്ഷെ ഐസ്ക്രീം ആയി വന്നപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല മധുര കൃത്യമായിരുന്നു. അത് സോസും നമ്മുടെ പ്രളയിലും വന്ന കാരണമാണ്. പിന്നെ അതിൻ്റെ മേളിലേക്ക് നമ്മുടെ ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി തിക്കായിക്കോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. സ്കൂപ്പ് ചെയ്തെടുക്കണേല്, എന്നിട്ട് ഒന്ന് നമുക്ക് ലെവൽ ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്യണം. അത് എന്തിനാ ടാപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കേക്കൊക്കെ നമ്മൾ ഹെയർ ഹോൾസ് ഉണ്ട്, എയർ ഹോൾസ് ഒക്കെ പോകണം പറയുമല്ലോ, അത് പോകാൻ വേണ്ടിയാണ്. നമ്മുടെ ഐസ്ക്രീമിൽ ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ ഹോളായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് പോകാനും അവിടെ ഫില്ലാകാനും പിന്നെ ലെവലാകാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ മേളിലേക്ക് അതുപോലെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ സോസും പ്രളയിനും ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ കഴിക്കാൻ കിട്ടണ്ടേല്ലേ, ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞതും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ മേളിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പ്രളയം ഇട്ട് കൊടുക്കാം. ഞാൻ അതിൻ്റെ മേളിൽ ഒന്നും കൂടെ ടാപ്പ് ചെയ്യുക, എന്താണെന്ന് വെച്ചാൽ അതൊന്ന് ഒരു സ്പൂൺ വെച്ച് പ്രസ് ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ അടുത്ത ലെയർ ഇടുമ്പം ഇത് അതിൻ്റെ മേളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് പ്രസ് ചെയ്യാൻ പറഞ്ഞത്. ഇനി അതിൻ്റെ മേളിൽ ഒരു ലെയറും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. വിപ്പിംഗ് ക്രീമിൻ്റെ അളവാണെങ്കിൽ മധുരമുള്ള സ്വീറ്റൻ്റ് വിപ്പിംഗ് ക്രീം ആണെങ്കിൽ നിങ്ങൾ ഒരു 1.5 കപ്പ് എടുത്താൽ ഈ പ്രളയിൻ്റെ അളവ് കൃത്യമായിരിക്കും. എനിക്ക് പ്രളയം പിന്നെയും ബാക്കിയുണ്ടായിരുന്നു, അതാണ് വന്നത്. പൗഡറിനേക്കാളും എത്രയോ നല്ലത് വിപ്പിംഗ് ക്രീമാണ്, പക്ഷെ ഐസ്ക്രീമിനൊക്കെ വിപ്പിംഗ് ക്രീം പൗഡർ ആണ് ഇച്ചിരി കൂടി നല്ലത്, ടേസ്റ്റിലും. പിന്നെ നല്ല ബ്രാൻഡും ഒക്കെ എടുത്താൽ അത് ടേസ്റ്റ് നല്ലതായിരിക്കും. അപ്പം 1.5 കപ്പ് വിപ്പിംഗ് ക്രീമിന് വിപ്പിംഗ് ക്രീം എടുക്കുന്നവർ മതി. ഇത് അത് നമ്മുടെ ഫുൾ ഞാൻ ഒരു 2 ലെയർ എനിക്ക് കിട്ടി. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ ആദ്യം ചെയ്യുക.
വിപ്പിംഗ് ക്രീം, സോറി ബട്ടർസ്കോച്ചിന്റെ സോസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന്റെ മേളില് നമ്മുടെ പ്രലൈൻ ഉണ്ടല്ലോ, അതും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ പ്രലൈൻ എന്നാണ് നമ്മൾ പറയുന്നത്. ക്രഞ്ചി ആയിട്ടുള്ള നല്ല ടേസ്റ്റാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാം, ഞാൻ മറന്നും പോയി. നമ്മൾ ഇത് മെൽറ്റ് ചെയ്യേണ്ട, ഈ ഷുഗർ മെൽറ്റ് ചെയ്യുമല്ലോ, ആ സമയത്ത് നമ്മുടെ പഞ്ചസാര കരിഞ്ഞു പോയാല്, കരിഞ്ഞു പോയാൽ കയ്പ്പ് രുചി വരും. അതാണ് പറഞ്ഞത് അതിന് മുന്നേ എല്ലാം ചെയ്യണം. അത് കാരണം തന്നെയാണ് നിങ്ങൾക്ക് ആദ്യത്തെ ഒരു വിഷ്വല് ഞാൻ കാണിച്ചു തരായിരുന്നത്. വീഡിയോ ഷുഗർ ഇടുന്നതും വാട്ടർ ഇടുന്നതും ഞാൻ അതാണ് കാണിച്ചു തരായിരുന്നത്. എനിക്ക് ആ സമയത്ത് ജസ്റ്റ് ഓഫായിരുന്നു ക്യാമറ ഓഫ് ചെയ്ത് വെച്ചത് മറന്നുപോയി. ഫോണിൻ്റെ ക്യാമറ കേട്ടോ, ഓഫ് ചെയ്ത് മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടത്, അതുകാരണമാണ് അങ്ങനെ ഒരു മിസ്റ്റേക്സ് വന്നത്. നിങ്ങൾ ക്ഷമിക്കുക, അത് പറഞ്ഞു തന്നല്ലോ. ഇനി നമുക്കൊരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് അടയ്ക്കണം. ക്ലിംഗ് റാപ്പോ പിന്നെ അലുമിനിയം ഫോയിലോ എന്തെങ്കിലും വെച്ചൊന്ന് അടയ്ക്കണം. അല്ലെങ്കിൽ എയർ ഞാൻ നമ്മുടെ ഐസിൻ്റെ ക്രിസ്റ്റൽസ് വന്ന് ഫോം ചെയ്യും. ഇത് 4 മണിക്കൂറിന് 5 മണിക്കൂറോ നിങ്ങൾ വെക്കണം. ഞാൻ 5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. നല്ല സ്റ്റിഫ്, നല്ല ഐസ്ക്രീം പോലെ തന്നെ നിൽക്കുന്നുണ്ട്. അതിന് മേലിൽ കുറച്ച് നമ്മുടെ പ്രലേനി ഇട്ട് കൊടുത്തിട്ടാണ്. നല്ല ടേസ്റ്റി ആട്ടോ, അടിപൊളിയാണ്. കഴിച്ചിട്ട് അടിപൊളി എന്ന് പറയുന്നുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. അതെല്ലാം ഒരു നമ്മൾ കഴിച്ചു വരുമ്പോൾ ഒരു ക്രഞ്ചിയും അതിൻ്റെ കൂടെ നല്ല സോസിൻ്റെ ഒരു ടേസ്റ്റ് ഒക്കെ വരുമ്പോൾ അടിപൊളിയാണ്. അപ്പൊ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ അടുത്ത് വരുന്ന ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. കാണുന്നവരെല്ലാം കമൻറ്റ് ചെയ്യണം. അപ്പം ഇത് ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇപ്പം അടിപൊളി എന്ന് പറയും, നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല ഇങ്ങനെ കടിക്കാക്കാൻ കിട്ടുക. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. അത് ആലോചിക്കുമ്പം ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴുള്ള ഒരു സന്തോഷവും അത് തന്നെയാണ്. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം താങ്ക്സ് ഫോർ വാച്ചിങ്. Bye-bye. Bye-bye.